Hi friends, എല്ലാവർക്കും മോംഗ്രോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ കുറേ ദിവസം വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന കാണാൻ സൈഡിൽ കണ്ടുപോലത്തെ ഒരു അടിപൊളി ബോട്ടാണ്. അത് നമുക്ക് റിമോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബോട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ അത്ര സിമ്പിളാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് കുറേ പൈസ ചിലവാക്കി ഉണ്ടാക്കിയൊരു ബോട്ടാണ്. കാരണം നമ്മളൊരു RC കാറിനെ നമ്മൾ ഇതുപോലത്തെ ഒരു റിമോട്ട് കാറിനെ ഇതുണ്ടോ നമ്മുടെ ഈ കയ്യിൽ കാണുന്ന ഒരു റിമോട്ട് കാറിനെ നമ്മൾ കൺവേർട്ട് ചെയ്ത് നമ്മൾ അതിനെ പൊളിച്ച് അതിൻ്റെ ഉള്ളിലത്തെ എല്ലാ സാധനങ്ങളും നമ്മൾ അയച്ചെടുത്ത് നമ്മൾ ഇതുപോലത്തെ ഒരു ബോട്ട് ഉണ്ടാക്കി എടുക്കലാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കണ്ടു നമ്മൾ ഈ സൈഡാണ്, ഇതാണ് നമ്മുടെ ബോട്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് റേഡിയോ കൺട്രോൾ, അതായത് നമ്മുടെ RC കൺട്രോളൊക്കെ കാറൊക്കെ ഓട്ടില്ലേ, നമ്മുടെ റിമോട്ട് കാർ ഓട്ടുന്ന പോലെ നമുക്ക് ഈ ബോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബോട്ടാണിത്. അപ്പോൾ അത് നമ്മൾ ആ വീഡിയോയിൽ സൈഡ് കണ്ടുകൊണ്ട് നമ്മുടെ വീഡിയോയിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കുളത്തിക്കൊണ്ടിട്ടിട്ടാണ്. അപ്പോൾ നമ്മൾ ആ കുളത്തിക്കൊണ്ടിട്ട് നമ്മൾ മുതിർന്ന പാരൻസിൻ്റെ മേൽനോട്ടത്തിലാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളും ശ്രദ്ധിക്കുക, അതൊക്കെ ഇങ്ങനത്തെ വല്ല കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പാരൻസിനെ മേൽനോട്ടത്തിൽ മാത്രം ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് കൂടുതലും പിന്നെ നമ്മൾ ആ ബോട്ട് ഉണ്ടാക്കിയത് തന്നെ കുറേ ദിവസം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്. നമ്മൾ ഇപ്പോൾ ഡേറ്റ് നമ്മളിത് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ജനുവരി 1 ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. 2021 ജനുവരി 1 ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ നമ്മുടെ ജനുവരി 4 ആയിട്ടുള്ളൂ. കണ്ടോ, നമ്മുടെ ജനുവരി 4 ഇന്നത്തെ ഡേറ്റ്. അപ്പോൾ അത്രയും ദിവസമായി നമ്മൾ 4 ദിവസം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ബോട്ടാണ്. അതാണ് ഇത്ര വൈകിയത്. നമ്മൾ വീഡിയോ ഇടാൻ ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കല്ലേ. നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു 4 ഷീറ്റ്, കണ്ടോ, ഇതുപോലത്തെ ഒരു ഫോം ഷീറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഫ്ലെക്സ് അടിക്കുന്നതിനൊക്കെ ചോദിച്ചാൽ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ആ 4 ഷീറ്റ് എടുത്തിട്ട് അതിൽ നമ്മളൊരു ബോട്ടിൻ്റെ ഷേപ്പ് വരച്ചെടുക്കണം. കണ്ടോ, അങ്ങനെ അളവും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഒരു ബോട്ടിൻ്റെ ഷേപ്പ് വരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ബോട്ടിൻ്റെ ഷേപ്പ് ആക്കിയെടുക്കുക. പിന്നെ നമ്മളിതിൽ പ്രത്യേകം ശ്രദ്ധിക്കാൻ, ഫ്രണ്ട് നമ്മുടെ ബോട്ടിനെ മുനപ്പിച്ചിട്ട് വേണം നിൽക്കാൻ. എന്നാൽ നമ്മൾ ബോട്ട് നല്ല രീതിക്ക് മൂവ് ആവുള്ളൂ. അത് നമ്മൾ കട്ട് ചെയ്തപ്പോൾ പ്രശ്നമൊക്കെ ഉണ്ടായില്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ അതിൻ്റെ സൈഡായിട്ട് നമ്മൾ തെർമാക്കോൾ വെച്ചിട്ട് തെർമാക്കോളിൻ്റെ മേലെ അതിൽ അടയാളപ്പെടുത്തി നമ്മൾ അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഒരു പീസ് തെർമാക്കോളും ഒരു പീസ് 4 ഷീറ്റുമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് കണ്ടോ, നമ്മളെന്താ ചെയ്യേണ്ടി വേണ്ടത്, നമ്മൾ അതിൽ ഗ്ലൂ ഗണ്ണ് ചെയ്തിട്ട് നമ്മളത് 4 ഷീറ്റും നമ്മുടെ തെർമാക്കോളും കൂടെ തമ്മിൽ ഒട്ടിക്കണം. കണ്ടോ, വീഡിയോ കാണുന്ന പോലെ ഒട്ടിച്ച് നല്ല രീതിക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണമെങ്കിൽ നമ്മൾ തെർമാക്കോൾ കട്ടറില്ലേ, ആ കട്ടർ ബ്ലേഡ് വെച്ചിട്ട് നമ്മൾ ആ സൈഡൊന്ന് കർവ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാൽ നമ്മുടെ ബോട്ട് നല്ല രീതിക്ക് മൂവ് ആവുള്ളൂ. അതിനുശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു ഫ്ലൈവുഡിൻ്റെ തുണ്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എല്ലാങ്കിളും എടുത്തിട്ടുണ്ട്. കണ്ടോ, അതുപോലത്തെ നമ്മൾ ടേബിളൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന എല്ലാങ്കിളാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ആ ഫ്ലൈവുഡും എല്ലാങ്കിളും തമ്മിൽ ഒന്ന് ഗ്ലൂ വെച്ച് ഒട്ടിക്കണം. അപ്പോൾ നമ്മൾ ഗ്ലൂ ഗണ്ണ് തേച്ചു ഒട്ടിച്ചു. ഇനി നമുക്ക് വേണ്ടത് ഒരു റീഫില്ല് വേണം. അത് പാനയൊക്കെ മറിച്ച് കഴിഞ്ഞ പാനിൻ്റെ റീഫില്ലായാലും മതി. ആരും ഇനി പുതിയ പാനയൊന്നും പോയി വാങ്ങണ്ട. നമ്മൾ ആ റീഫില്ല് എടുത്തിട്ടുണ്ട്. ഇനി ആ റീഫില്ല് ചെറിയൊരു പീസ് കട്ട് ചെയ്യണം. ചെറിയൊരു പീസ് മതി. ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യാൻ കുറച്ച് പാടുപെടും. ഇപ്പോൾ കത്രികയിലാണെങ്കിൽ ശരിയാവും വേഗം. അതിനുശേഷം നമ്മൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മളൊരു കഴിഞ്ഞൊരു ബാറ്ററി എടുത്തിട്ടുണ്ട്, പെൻസിൽ ബാറ്ററി. നമ്മൾ ക്ലോക്കിലിടുന്ന പെൻസിൽ ബാറ്ററിനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് സ്ക്രൂ ഡ്രൈവർ വെച്ച് അതിൻ്റെ പുറത്തുള്ള ഒരു സ്റ്റീൽ കറവിങ് ഉണ്ടല്ലോ, അതൊന്ന് എടുക്കണം. അതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമ്മൾ അതൊന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമ്മളൊരു കട്ടിംഗ് ബ്ലേഡ് വെച്ച് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കയ്യിലും തട്ടാൻ പാടില്ല. പിന്നെ അതിനുശേഷം നമ്മൾ ഒരു കോമ്പസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ കോമ്പസിൽ നമ്മൾ റൗണ്ട് വരച്ചെടുക്കണം. റൗണ്ട് വരയ്ക്കണം. കണ്ടോ, ഒരു റൗണ്ട് വന്ന് ക്യാമറയിൽ എത്രത്തോളം കാണുന്നതെന്ന് അറിയില്ല, വരച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ കത്രിക നല്ലതൊന്നും യൂസ് ചെയ്യരുത്. കണ്ടോ, ഇതുപോലത്തെ ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതിനുശേഷം നമ്മൾ നമ്മുടെ ആ മറ്റേ അപ്പളെ കട്ട് ചെയ്ത് വെച്ചാൽ നമ്മുടെ റീഫില്ലില്ലേ, ആ റീഫില്ല് നമ്മളവിടെ ഒട്ടിച്ചിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണ് വെച്ച് നമ്മൾ ആ റീഫില്ല് നമ്മളുടെ ആ ഫാനിലേക്ക് ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ സാധനം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ചുള്ളാണി, അതാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ആണി നമ്മുടെ
വീലിൻ്റെ ആ വീലിൻ്റെ കൃത്യം നടുവിലായിട്ട് വെച്ചിട്ട് ആ റീഫിലില്ല അതിൻ്റെ ഉള്ളിലൂടെ കയറ്റി ഇറക്കി നമ്മൾ ആ പ്ലൈവുഡിലേക്ക് അത് അടിക്കണം. അപ്പോൾ നമ്മൾ ആ പ്ലൈവുഡ് വെച്ചിട്ട് നമ്മളൊന്ന് അടിക്കണം. നമ്മൾ അടിക്കുന്നുണ്ട്. അപ്പോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ സെറ്റാവും. അതിന് ശേഷം നമ്മളൊരു റബ്ബർ ബാൻഡ്, നല്ല ടൈറ്റുള്ള റബ്ബർ ബാൻഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചെറിയ റബ്ബർ ബാൻഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. അതിന് ശേഷം നമ്മൾ അവിടെ മോട്ടറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ കാട്ടാൻ മറന്നു. നമ്മൾ അത് വെച്ചിട്ട് നമ്മൾ ആ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതാണ് ഫ്രണ്ടിൽ തിരിയുന്ന പോർഷൻ വെച്ച് നമ്മൾ റിമോട്ട് കട്ടാവുന്ന കാട്ടിയിലെ വീഡിയോയിൽ ലെങ്ത്തോടും മനത്താണ്. അപ്പോൾ നമ്മൾ കണ്ടോ, അതിനുശേഷം നമ്മുടെ കണക്ഷനാണ് നോക്കേണ്ടത്. അപ്പോൾ കണക്ഷൻ അതിൽ തന്നെ റിവേഴ്സ് ലെഫ്റ്റ് അങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് നോക്കിയത്, അതുകൊണ്ട് ഞാനത് വീഡിയോയിൽ കാട്ടുന്നില്ല. കണ്ടോ, അപ്പോൾ നമ്മുടെ മോട്ടറൊക്കെ സെറ്റ് ചെയ്തതിന് കണ്ടോ നമ്മൾ ആ ബാക്കിൽ പോർഷനിൽ ഒട്ടിച്ചു. ഇനി നമുക്ക് വേണ്ടത് കണ്ടോ ഈ കറങ്ങുന്ന നമ്മുടെ ഫ്രണ്ടില്ലേ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്രണ്ടിൽ നമ്മൾ തിരിയുന്ന സെക്ഷനില്ലേ അവിടെ നമ്മൾ 4 ഷീറ്റ് വെച്ചിട്ടാണ് പങ്ക ഉണ്ടാക്കി അടച്ചിരിക്കുന്നത്. നമ്മൾ ആ ബോട്ടിൻ്റെ കൃത്യം ഫ്രണ്ടിലായിട്ട് നമ്മൾ ആ പങ്ക ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. തിരിയുന്ന സെക്ഷൻ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മുടെ സെൻസർക്ക് എല്ലാ കണക്ഷനും കൊടുത്തതിനായിട്ടുള്ള വിഷ്വലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടോ, അതാണ് നമ്മുടെ അതിൻ്റെ റിമോട്ട്. സെൻസർ നമ്മുടെ ബോട്ട് മൂവ് ആവാനുള്ള റിമോട്ട് ഇതാണ്. കണ്ടോ, നമ്മുടെ ഇനി സെൻസർ നമുക്ക് വെള്ളമൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 4 ഷീറ്റ് കട്ട് ചെയ്ത് നമ്മൾ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും തെറിക്കാണ്ടിരിക്കാനാണ് നമ്മൾ അത് ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോട്ടിൻ്റെ പണിയൊക്കെ ഇവിടെ തീരുന്നു. പിന്നെ ഇതിൽ ഇനി എന്താണ് പണി പറയുന്നത്, നമ്മുടെ ആൻറ്റിന ഉണ്ടല്ലോ, ഇതാണ് നമ്മുടെ ആൻറ്റിന വയർ. അത് നമുക്ക് വെള്ളത്തൊന്ന് മുട്ടാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ അതിലൊരു ആൻറ്റിന കമ്പിയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഇരുമ്പിൻ്റെ കമ്പി എടുത്തിട്ടുണ്ട്. അതുവരെ നമുക്ക് എല്ലാ പണിയും ഇവിടെ തീരുന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇനി ആൻറ്റിന ഉണ്ടല്ലോ, ആ ആൻറ്റിന ഇതാ എടുത്തിട്ടുണ്ട്. ഞാൻ ആൻറ്റിന വെച്ച് നമ്മളൊന്ന് അത് വയർ കൊടുത്ത് ജോയിൻ്റ് ആക്കി വെക്കണം. കണ്ടോ ഇതുപോലെ. അപ്പോൾ നമ്മുടെ പണിയൊക്കെ ഇവിടെ തീർന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ചെറിയ പവർ ബാങ്കിലാണ് നമ്മളിത് ഓട്ടിക്കാൻ വേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാറ്ററിയൊക്കെ യൂസ് ചെയ്ത് നമുക്ക് വിടാം. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന പവർ ബാങ്കാണ്. അത് നമുക്ക് കുറേ നേരം നിൽക്കുമല്ലോ, ചാർജ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ ആ പവർ ബാങ്ക് നമ്മുടെ ഔട്ടിലേക്ക് കൂട്ടി കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മളിവിടെ ലൈറ്റ് കത്തുന്നത് കാണാം കേട്ടോ. 2-3 കളർമാർ ലൈറ്റ് ഡിസ്കോയിലേക്ക് കത്തുന്നുണ്ട്. ഇതാണ് നമ്മുടെ റിമോട്ട്. കണ്ടോ, നമ്മളിവിടെ അമർത്തുമ്പോൾ അതുണ്ടോ അവിടെ അങ്ങനെ നമ്മുടെ മോട്ടർ ഇവിടെ വർക്കാവുന്നത് കാണാം. ഇനി നമ്മൾ സൈഡ് ലെഫ്റ്റ് റൈറ്റ് അമർത്തുമ്പോൾ കണ്ടോ നമ്മുടെ ബോട്ടും ലെഫ്റ്റ് റൈറ്റ് ആവുന്നുണ്ട്. hampir ആയില്ല നമുക്കൊന്ന് ടെസ്റ്റ്
അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഫുള്ളും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അടുത്ത സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പിന്നെ അടുത്ത ബെൽ ബട്ടൺ നോക്കുക. പിന്നെ ഇതിന് നല്ല വീഡിയോസ് ഞാൻ വീണ്ടും കാണുമ്പോൾ